ക്രിസ്മസ് എന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലാണ് അല്ലേ? വേറെ ഏതൊരു തിരുനാൾ പോലെയല്ല ക്രിസ്മസ് എന്ന് പറയുന്നത്. അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ്, പ്രത്യേക ഒരു അനുഭവമാണ് ക്രിസ്മസ്. എല്ലാവർക്കും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തിരി ആകാംക്ഷയോടെ കാത്തിരിക്കുകയും എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സുദിനമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ഒരു പുരോഹിതനായതിനു ശേഷമുള്ള എൻ്റെ ആദ്യത്തെ ക്രിസ്മസ് ആണ്. ഇതുവരെയും ഇങ്ങനെ ക്രിസ്മസിന്റെ ദിവസങ്ങളിൽ പാതിരാ കുർബാനയ്ക്ക് പോകുമായിരുന്നു. ഇത്തവണ ഞാനൊരു പാതിരാ കുർബാന അർപ്പിക്കുമായിരിക്കും. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് തീർച്ചയായിട്ടുണ്ട്.